ഹായ് ഫ്രണ്ട്സ്, എസ് പി മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഹാൻഡ് കർച്ചീഫ് കുർത്തി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് നോക്കാം. വളരെ ഈസിയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് നോക്കാം. കുർത്തി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സാരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ക്ലോത്ത് അളന്ന് വാങ്ങുകയാണെങ്കിൽ 3.5 മീറ്റർ ക്ലോത്ത് വേണം. അതുപോലെ തന്നെ ബോർഡർ ചെയ്യാനായിട്ട് ഞാനിവിടെ 1 മീറ്റർ കോട്ടൻ്റെ ഫാബ്രിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബോർഡർ ചെയ്യുകയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് 1 മീറ്റർ വേണം, ഇല്ലെങ്കിൽ 3.5 മീറ്റർ ക്ലോത്ത് മതി. പിന്നെ വേണ്ടത് ലൈനിങ് തുണിയാണ്. ഞാനിവിടെ യോക്ക് ഭാഗത്തിന് വേണ്ടി മാത്രമാണ് ലൈനിങ് തുണി എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ലൈനിങ് തുണിയിൽ യോക്ക് ഭാഗം കട്ട് ചെയ്യാം. ഇതുപോലെ ലൈനിങ് തുണി 4 ആയിട്ട് ഫോൾഡ് ചെയ്തിടണം. ഇനി നമുക്ക് ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതി ഇവിടെ മാർക്ക് ചെയ്യണം. ഞാനിവിടെ 6.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി ആ പോയിന്റിൽ നിന്നും നമുക്ക് താഴോട്ട് എത്രയാണോ ആം ഹോൾ വേണ്ടത് അത് മാർക്ക് ചെയ്യണം. ഞാനിവിടെ ആം ഹോൾ 5.5 ഇഞ്ചാണ് എടുക്കുന്നത്, അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ അളവാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അളവ് അത് ഇതേപോലെ മാർക്ക് ചെയ്യണം. ഇനി ചെസ്റ്റ് വിഡ്ത്ത് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ 9.5 ഇഞ്ചാണ് വേണ്ടത്. 1 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് 11 ഇഞ്ചായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കണം. ഇനി ആ കോണായിട്ട് വരുന്ന ആ ഭാഗത്ത് ഇതുപോലെ ടേപ്പ് വെച്ച് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ മാർക്ക് ചെയ്ത പോയിൻറ്റിലൂടെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കാം. ഇത് ബാക്ക് ആം ഹോളാണ്. ഇനി ആം ഹോൾ എത്രയാണോ എടുത്തത് അതിൻ്റെ പകുതി ഒന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഉള്ളിലോട്ട് 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ പോയിൻറ്റിലൂടെ വീണ്ടും ജസ്റ്റ് ഒന്ന് വളച്ചു വരയ്ക്കണം. ഇത് ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ 2.75 ആണ് എടുക്കുന്നത്, അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ ഇറക്കം വരുന്നത് 5.5 ഇഞ്ചാണ്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കമാണ് 5.5 ഇഞ്ച്. അതൊന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ സ്ക്വയറായിട്ടൊന്ന് ബോക്സ് പോലെ വരയ്ക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ 4.5 ഇഞ്ചാണ് എടുക്കുന്നത്, അതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് യോക്ക് ഭാഗത്തിന് എത്രയാണോ ഇറക്കം വേണ്ടത് അതാണ് എടുക്കേണ്ടത്. എനിക്കിവിടെ 14 ഇഞ്ചാണ് വേണ്ടത്. 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് 11 ഇഞ്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് വിഡ്ത്ത് വേണ്ടത് 9 ഇഞ്ചാണ്. 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് ഞാനിവിടെ 10.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി ആ 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ഇതുപോലെ വളച്ചൊന്ന് വരച്ച് യോജിപ്പിക്കണം. ജസ്റ്റ് ഒന്ന് വളച്ചാൽ മതി, ജസ്റ്റ് ഷേപ്പിന് വേണ്ടിയിട്ടാണ്. ഇനി മുകളിലത്തെ ആ പോയിൻറ്റുകളും ഇതുപോലെ ചേർത്ത് യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഓർമ്മിക്കേണ്ട, സീം അലവൻസ് 1.5 ഇഞ്ചും കൂടെ എടുത്താണ് ഈ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടത് ബാക്കിലെ നെക്കും ബാക്കിലെ ആംഹോളുമാണ് ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ളതിൽ നിന്ന് ബാക്കിലെ പാർട്ടാണ് ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത്. അപ്പം ആ നെക്കും ആംഹോളും മാത്രമാണ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്, ബാക്കിയൊക്കെ സെയിം ആണ്. ഇനി ഇതിനെ ജോയിൻ്റ് ചെയ്ത് വരുന്ന ആ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിലെ പാർട്ട് എടുത്ത് മാറ്റിയ ശേഷം ഫ്രണ്ടിലെ നെക്കും ഫ്രണ്ടിലെ ആംഹോളും കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല തുണിയിൽ ഇതുപോലെ 2 ആയിട്ട് ഫോൾഡ് ചെയ്തിട്ട ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ തുണി ഇതുപോലെ അതിൻ്റെ പുറത്തായിട്ട് വയ്ക്കണം. വെച്ച ശേഷം നെക്കിൻ്റെ പാർട്ട് പോയിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിലെ പീസും നമ്മൾ നല്ല തുണി ഫോൾഡ് ചെയ്തിട്ട ശേഷം കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്കർട്ട് ഭാഗം എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ സ്കർട്ട് ഭാഗം കട്ട് ചെയ്യാനായിട്ട് ക്ലോത്ത് ഇതുപോലെ 4 ആയിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ ചുരിദാറിനൊക്കെ ഫോൾഡ് ചെയ്യുമ്പോൾ തന്നെ 4 ആയിട്ട് ഞാൻ വീതി വാക്കിനാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ 3 മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത് സ്കർട്ട് ഭാഗത്തിനായിട്ട്. അപ്പോൾ മുകൾ ഭാഗം ഓപ്പൺ വരുന്ന ഭാഗവും സൈഡ് ഭാഗം ഓപ്പൺ ഇല്ലാത്ത വരുന്ന ഭാഗവുമാണ്. ഇനി നമുക്ക് യോക്ക് ഭാഗത്തിനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പീസ് എടുക്കണം. 1.5 ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ടുണ്ട്, അത് പോയിട്ടുള്ള ഭാഗം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് കോണായിട്ട് വരുന്ന ഭാഗത്ത് തന്നെ ഇത് കറക്റ്റായിട്ട് വയ്ക്കണം. വെച്ചിട്ട് 2 സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്ത ശേഷം 2 സൈഡും സെയിം അളവാണോ എന്ന് നോക്കണം. സെയിം അളവല്ലെങ്കിൽ
വീണ്ടും നമ്മൾ കറക്റ്റ് ആയിട്ട് ആ തുണി വെച്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ രണ്ട് സൈഡും സെയിം ആണ്, 6.5 ഇഞ്ച് ഉണ്ട്. ആ 6.5 ഇഞ്ച് ആ കോൺ ഭാഗത്ത് ടേപ്പ് വെച്ച് ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്ത ശേഷം ആ പോയിൻ്റുകൾ ഇതുപോലെയൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇറക്കമാണ് എടുക്കേണ്ടത്. ഫസ്റ്റ് ഇതുപോലെ ടേപ്പ് വെച്ച് ഒരു സൈഡിൽ നിന്ന് മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് എത്രയാണോ ഇറക്കം വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 24 ഇഞ്ചാണ് ഇറക്കം എടുക്കുന്നത്. ഇനി മറു സൈഡിലും ഇതുപോലെ ടേപ്പ് വെച്ച് ഇറക്കം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡിലും മാത്രം ഇറക്കം മാർക്ക് ചെയ്താൽ മതി. ഇനി ഈ മാർക്ക് ചെയ്ത പോയിൻ്റുകൾ ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് വരയ്ക്കണം. കണ്ടോ, താഴ്ഭാഗം മാർക്ക് ചെയ്തത് ഞാനിവിടെ സ്ട്രെയിറ്റായിട്ട് യോജിപ്പിച്ച് വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗം മാർക്ക് ചെയ്തതും താഴോട്ട് സ്ട്രെയിറ്റായിട്ടൊന്ന് വരച്ചിട്ടുണ്ട്. വളച്ചൊന്നും വരയ്ക്കേണ്ട, കറക്റ്റ് സ്ട്രെയിറ്റായിട്ട് വരച്ചാൽ മതി. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഞാനിവിടെ മുകൾ ഭാഗവും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്കർട്ട് ഭാഗം കട്ട് ചെയ്യാനായിട്ട്. വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്, ബാക്കിലും ഫ്രണ്ടിലും ആയിട്ട് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിനായിട്ട് ക്ലോത്ത് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിടണം. ഞാനിവിടെ സ്കർട്ട് ഭാഗം കട്ട് ചെയ്തതിൽ നിന്നും താഴ്ഭാഗത്ത് മിച്ചം വന്ന ക്ലോത്തിലാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് വണ്ണം മാർക്ക് ചെയ്യാം. നമ്മൾ ആം ഹോൾ എത്രയാണോ എടുത്തത് അതിൽ നിന്ന് 2-3 ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതി. ഞാനിവിടെ 8.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി അവിടെ ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കാം. അത് ഷേപ്പിന് വേണ്ടിയിട്ടാണ്, കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ലൈൻ ഞാൻ വരച്ചത്. ഇനി ആ പോയിൻ്റിൽ നിന്നും നീക്കി 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻ്റിൽ നിന്നും ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ച് ഇതേ ഒരു ഷേപ്പിൽ മുകളിലോട്ട് യോജിപ്പിച്ച് കൊടുക്കണം. കേട്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ച് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇറക്കം എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 12 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി താഴ്ഭാഗത്തെ വണ്ണം 5 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് നമുക്ക് 6.5 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വരച്ച ലൈനുകൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നിവർത്തിയിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ജസ്റ്റ് ഒന്ന് 1/2 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്യണം. ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ബോർഡർ വയ്ക്കാനായിട്ട് 1 മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ 6 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീതി വരുന്നത് 5 ഇഞ്ചും നീളം വരുന്നത് 40 ഇഞ്ചുമാണ് നീളം വരുന്നത്. അങ്ങനെ 6 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് നോക്കാം. സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് യോക്ക് ഭാഗത്തിൻ്റെ ഫ്രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പം ലൈനിങ് തുണി നല്ല തുണിയുടെ ചീത്ത സൈഡുമായിട്ട് ചേർത്താണ് ഇട്ടിട്ടുള്ളത്, കാരണം നമ്മൾ എക്സ്ട്രാ ബോർഡർ വയ്ക്കുന്നുണ്ട്. അപ്പം ബോർഡർ ചെയ്യുന്നത് കൊണ്ട് ഞാനിവിടെ നെക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തില്ലായിരുന്നു, അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പീസ് തുണി ക്രോസായിട്ട് കട്ട് ചെയ്ത് അതിനെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ നെക്കൊക്കെ ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യുന്നത് പോലെ തന്നെ. അപ്പം ആ തുണിയുടെ നല്ല സൈഡ് നെക്കുമായിട്ട് ചേർത്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി സ്റ്റിച്ച് ചെയ്ത ശേഷം മിച്ചം വരുന്ന ആ തുണി കട്ട് ചെയ്ത് മാറ്റാം. ഇനി നെക്കിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത ശേഷം അത് ഫ്രണ്ടിലോട്ട് പിടിച്ച് വെച്ച് നമ്മൾ നല്ല തുണിയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് മടക്കി വെച്ച് ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് അതിൻ്റെ അരികൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് അതിൻ്റെ സൈഡ് ഫോൾഡ് ചെയ്ത് വെച്ച് അരിക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിനെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നല്ല തുണിയുടെ നല്ല വശത്തായിട്ട് ലൈനിങ് തുണി ചേർത്ത് വെച്ച് നെക്കിൻ്റെ അരികൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിവിടെ എക്സ്ട്രാ വന്ന തുണി പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അരികൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ കട്ട് ചെയ്ത് അതിനെ നല്ല സൈഡ് പുറത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അരികൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കിലെയും ഫ്രണ്ടിലെയും പീസുകളുടെ നല്ല വശങ്ങൾ ചേർത്തിട്ട് ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി സ്ലീവിനായിട്ട് ഞാനിവിടെ 1/2 ഇഞ്ച് വീതിയിൽ ഒരു പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ ചീത്ത സൈഡിലായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത ശേഷം അത് ഫ്രണ്ടിലോട്ട് മറിച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് അതിൻ്റെ അരികൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ആണ് ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ രണ്ട് സ്ലീവ് ഞാനിവിടെ താഴ്ഭാഗം ബോർഡർ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറുമായിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ വെച്ച് ഒരു സൈഡ് ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത ശേഷം മറു സൈഡും ഇതുപോലെ രണ്ട് പീസുകളും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് സ്ലീവ് ജോയിൻ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഞാനിവിടെ രണ്ട് സൈഡും സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സൈഡുകൾ ചേർത്ത് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് സ്കർട്ട് ഭാഗത്തിന് ബോർഡർ വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ച തുണി പീസുകൾ ജോയിൻ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. മൂന്ന് പീസും ഇതാണ് ജോയിൻ്റ് ചെയ്തത്. ഫ്രണ്ട് പാർട്ടിന് 3 പീസും ബാക്ക് പാർട്ടിന് 3 പീസും അങ്ങനെയാണ്. ഇനി നമുക്ക് ഈ സ്കർട്ടിൻ്റെ ചീത്ത സൈഡ് എടുക്കണം. ചീത്ത സൈഡിലായിട്ട് ഈ തുണി പീസിൻ്റെ നല്ല സൈഡ് ചേർത്ത് വെക്കണം. നല്ല സൈഡ് വെച്ച് എത്രയാണോ നമുക്ക് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യം അത്രയും തുണി പീസ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത ശേഷം ആ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, അരികൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി മറിച്ച് നല്ല സൈഡിലോട്ട് വെക്കണം. ഇതിപ്പോൾ നല്ല സൈഡാണ്. നല്ല സൈഡിലോട്ട് ഈ സ്റ്റിച്ച് ചെയ്ത ബോർഡറിനെ വെച്ച് ജസ്റ്റ് ഒന്ന് 1/4 ഇഞ്ച് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ മറു സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമാണ്. വീണ്ടും ഈ തുണി പീസിൻ്റെ ചീത്ത സൈഡ് എടുത്ത് ബോർഡറിൻ്റെ നല്ല സൈഡ് ചേർത്ത് വെക്കണം. ഇനി നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ തുടങ്ങുന്ന ഭാഗം, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ഞാൻ ഇവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഭാഗം എടുക്കണം. അങ്ങനെ 3 സൈഡാണ് ഉള്ളത്. ഇനി ലാസ്റ്റ് സൈഡ് ഇതുപോലെ തുണി പീസ് ചീത്ത സൈഡിലായിട്ട് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത ശേഷം നല്ല സൈഡിലായിട്ട് മടക്കി വെച്ച് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, ഇതുപോലെ ഞാനിവിടെ ബാക്കിലും ഫ്രണ്ടിലും ബോർഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ബോർഡർ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് യോക്ക് ഭാഗവും സ്കർട്ട് ഭാഗവും തമ്മിൽ ജോയിൻ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ യോക്ക് ഭാഗത്തിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കർട്ട് ഭാഗവും രണ്ടായിട്ട് മടക്കി ജസ്റ്റ് ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി യോക്ക് ഭാഗത്തിൻ്റെയും സ്കർട്ട് ഭാഗത്തിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വയ്ക്കണം. സെൻറ്റർ ഭാഗങ്ങൾ തന്നെ ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച ശേഷം ഫസ്റ്റ് ഒരു സൈഡ് ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത ശേഷം മറു സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിനുള്ള കാരണമെന്ന് വെച്ചാൽ കറക്റ്റ് നമുക്ക് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്റർ മാർക്ക് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ രണ്ട് ഭാഗവും ബാക്കിലും ഫ്രണ്ടിലും ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടിൻ്റെ സൈഡുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്യണം. അതിനായിട്ട് കണ്ടോ, സൈഡുകൾ ചേർത്തിട്ട ശേഷം 1/2 ഇഞ്ചാണ് സീം അലവൻസ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മാർക്ക് ചെയ്ത് താഴ്ഭാഗം വരെ ഇതുപോലെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ തന്നെ മറു സൈഡും രണ്ട് സൈഡും ചേർത്തിട്ട് 1/2 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുർത്തി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഹാൻഡ്കർച്ചീഫ് കുർത്തി. അപ്പോൾ എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.